ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് 1.5 ഇഞ്ച് പൈപ്പിൽ നിന്ന് 1.5 ഇഞ്ച് പൈപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ മോട്ടറിൻ്റെ പൈപ്പ് പച്ച പൈപ്പ് വരാറുണ്ട്. അത് ഫ്ലെക്സിബിളായിട്ട് വരുന്ന പൈപ്പ്, അത് 1.25 ഇഞ്ച് പൈപ്പിലേക്ക് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് വീഡിയോ ആണ് നമ്മൾ നോക്കുന്നത്. 1.5 ഇഞ്ച് പൈപ്പിൻ്റെ തുമ്പത്ത് ഏറ്റവും അറ്റത്തായിട്ട് നമ്മൾ 1.5 ഇഞ്ച് വാൽവാണ് കൊടുത്തിരിക്കുന്നത്, പേസ്റ്റിംഗ് ടൈപ്പ്. ഈ പൈപ്പാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അതായത് 1.5 ഇഞ്ച് വാൽവാണ് വന്നിരിക്കുന്നത്. 1.5 ഇഞ്ച് പൈപ്പിൽ നിന്നും ഈ വന്നിരിക്കുന്ന 1.25 വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 1.5 ഇഞ്ച് പൈപ്പ്. 1.5 ഇഞ്ച് പൈപ്പിൻ്റെ അറ്റത്തായിട്ട് നമ്മളൊരു ബോൾ വാൽവ് കൊടുത്തു. ബോൾ വാൽവിൻ്റെ പൊസിഷൻ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബോൾ വാൽവ് ഇങ്ങനെ കിടന്നുണ്ടെങ്കിൽ കണ്ട വാൽവിന് വട്ടം കിടന്നുണ്ടെങ്കിൽ ക്ലോസിങ് ആണ് വരുന്നത്. അതായത് അതിൻ്റെ വെള്ളത്തിൻ്റെ ഫ്ലോ ക്ലോസ് ചെയ്യും. ഇതിൻ്റെ അകത്തും ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഒരു ബോള പോലെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അകത്ത് നിന്ന് കണ്ടോ, ആ വാൽവിൻ്റെ അകത്ത് നിന്ന് ബോൾ വരുന്നത് താഴേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വാൽവ് ഫുള്ളായിട്ട് നമ്മൾ തുറക്കുന്ന സമയത്ത് ആ ബോൾ പോലുള്ള വശം ഫുള്ളായിട്ട് വന്ന് ഒരു പൈപ്പിൻ്റെ എൻഡായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെയാണ് അത് ബോൾ വാൽവ്, അതായത് ആ വാൽവ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മളിതിപ്പോൾ ക്ലോസ് ചെയ്താണ് കൊടുക്കുന്നത്. അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാൽവിന് ക്ലോസ് ചെയ്ത് വട്ടം കിടക്കുകയാണെങ്കിൽ വാൽവ് ക്ലോസ് ഒരേ ലെവലിൽ വാൽവിൻ്റെ ഒരേ ലെവലിലാണ്, പൈപ്പിൻ്റെ ലെവലിലേക്കാണ് കിടക്കുന്നതെങ്കിൽ അത് ഫ്ലോ ആയിരിക്കും കിടക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വാൽവ് ഓൺ ആണോ ഓഫ് ആണോ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനി അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് കണക്ട് ചെയ്യേണ്ടത് 1.25 ഇഞ്ച് പൈപ്പാണ്. ഈ പൈപ്പ് നമ്മുടെ പൈപ്പ് വന്നിരിക്കുന്നത് 1.5 ഇഞ്ച് പൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെഡ്യൂസറും കാര്യം ആദ്യമേ തന്നെ ഉപയോഗിക്കണം. ആദ്യമേ തന്നെ നമ്മൾ 1.5യിൽ നിന്ന് 1.25 കൺവേർട്ട് ചെയ്യുന്ന റെഡ്യൂസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് അറിയാൻ പറ്റും 50 സെൻറ്റിമീറ്റർ 50 mm ഇൻറ്റു 40 mm, അതായത് 1.5 ഇഞ്ച് എന്ന് പറയുന്നത് 50 mm, 40 mm എന്ന് പറയുന്നത് 1.25 ഇഞ്ച്. ഇതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ ഒരു 1.5യിൽ നിന്ന് 1.25 കണക്ട് ചെയ്യുന്ന റെഡ്യൂസറാണ് നമ്മൾ ആദ്യമേ കണക്ട് ചെയ്യുന്നത്. ഇനി അതിന് ശേഷം നമുക്ക് ഈ പച്ച പൈപ്പ് കണക്ട് ചെയ്യേണ്ടത് നമുക്കൊരു ഹോസ് കോളർ ഉപയോഗിച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ് കോളർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ത്രെഡുള്ള വരുന്ന, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഉള്ളിൽ ത്രെഡ് വരുന്ന ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഇത് FT എന്നാണ് പറയുന്നത്. FT നമ്മൾ ഈ പറയുന്ന 1.25 തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ആദ്യമേ തന്നെ 1.5 ഇഞ്ച് പൈപ്പിൽ നിന്ന് റെഡ്യൂസ് ചെയ്തിട്ട് 1.25 ഇഞ്ചാക്കി. അതിനുശേഷം 1.25 ഇഞ്ചിൻ്റെ FT ഉപയോഗിച്ചു. FTയിൽ നിന്നും ഹോസ് ഹോൾഡറിൽ നമ്മൾ കണക്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ പച്ച പൈപ്പിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അഡാപ്റ്റർ അല്ലെങ്കിൽ ഈ പറയുന്ന ഹോസ് ഹോൾഡറാണ് നമ്മൾ FTയിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. FTയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് അതിൻ്റെ തുമ്പത്ത് ലീക്ക് വരാതിരിക്കാനായിട്ട് ടെഫ്ലോൺ ടൈപ്പ് കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറയുന്ന FTയിലേക്ക് 1.25 FTയിലേക്ക് ഈ പറയുന്ന ഹോസ് ഹോൾഡർ പിരിച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് കയറ്റണം. അത് ഇപ്പോൾ ഇങ്ങനെ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അത് നേരെ ചെന്ന് വെച്ചിട്ട് ടെഫ്ലോൺ ടൈപ്പ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ടൈറ്റായിട്ട് വേണം ഈ ഹോസ് ഹോൾഡർ അല്ലെങ്കിൽ ഈ പറയുന്ന FTയിലേക്ക് കണക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ആ പറയുന്ന ത്രെഡിൻ്റെ അകത്ത് നിന്ന് ലീക്ക് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി അതിന് ശേഷം നേരെ നമ്മുടെ പച്ച ഹോസിലേക്ക് 1.25 ഇഞ്ചിൻ്റെ പച്ച ഹോസിലേക്ക് നമ്മൾ ഹോസ് ഹോൾഡർ ചൂടാക്കിയിട്ട് വേണം, പച്ച ഹോസ് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് കയറ്റി അത് ഈ പറഞ്ഞ രീതിയിൽ ടെഫ്ലോൺ ടൈപ്പും കാര്യങ്ങളിട്ട് പിന്നെ അതിന് വേണ്ട ക്ലാമ്പും കാര്യങ്ങളും, അതായത് ഹോസ് ക്ലിപ്പും കാര്യങ്ങളും കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. 1.5യിൽ നിന്നും നമ്മൾ 1.25 ഇഞ്ചായിട്ട് റെഡ്യൂസ് ചെയ്തു. അതിനുശേഷം FT കണക്ട് ചെയ്തു. അതിനുശേഷം വീണ്ടും ഹോസ് ഹോൾഡർ അല്ലെങ്കിൽ നമ്മൾ ഹോസ് ഹോൾഡർ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. കണ്ടോ, 1.25 ഇഞ്ച് പൈപ്പിൽ നിന്ന് 1.25 ഇഞ്ച്, അതിനുശേഷം FT, അതിനുശേഷം ഹോസ് ഹോൾഡർ, അതിനുശേഷം നമ്മൾ പൈപ്പ് കണക്ട് ചെയ്തു. പൈപ്പ് ചൂടാക്കിയിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ക്ലിപ്പ് ഇട്ട് ടൈറ്റ് ചെയ്തു. ഇത്രയും ചെയ്താൽ മാത്രമേ ലീക്കില്ലാതെ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.